ശ്രീ ONV കുറുപ്പിൻ്റെ ഹൃദയസ്പർശിയായ ഒരു കവിതയാണ് മുത്തച്ഛൻ. സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും പ്രതീകമായ ഒരു മുത്തച്ഛനും മുത്തച്ഛൻ്റെ വേർപാടിൽ, അദ്ദേഹത്തിൻ്റെ വേർപാടിൽ കണ്ണീരണിഞ്ഞു നിൽക്കുന്ന പേരക്കുട്ടിയും തമ്മിലുള്ള ആ ഒരു ബന്ധം ആണ് ഈ കവിതയുടെ പ്രമേയം. അപ്പോൾ മുത്തച്ഛൻ എന്ന കവിത. എവിടേക്കു പോകുവാൻ മുത്തച്ഛൻ, നമ്മെ വിട്ടെവിടേക്കു പോകുവാനല്ലയുണ്ണീ? ഇവിടെയും മറത്തില്ലെങ്കിലും ഇവിടെ എവിടെയോ നിന്നെന്തോ ചെയ്യുകയാവാം. വെറുതെ ഇരിക്കുവാൻ മുത്തച്ഛനാവില്ലെന്നറിയില്ലേ, പണിയൊന്നും ചെയ്തിടാതെ കലവറയിലുണ്ടാവാം നിക്കായി കരുതിയ കദളിക്കുലയുടെ പാകം നോക്കാം. ഇനി വരും ഓണത്തിനെല്ലാരും എത്തുമ്പോൾ ഇളവനും വെള്ളരിയുമൊക്കെ വേണ്ടേ? എവിടേക്കു പോകുവാൻ മുത്തച്ഛൻ, നമ്മെ വിട്ടെവിടേക്കു പോകുവാനല്ലയുണ്ണീ? തൊടിയിലെങ്ങാനും പോയി നിൽക്കയാവാം, വീണ പടവലത്തിൻ പന്തൽ നേരെയാക്കാൻ. കലികൊണ്ട കാറ്റത്തൊടിഞ്ഞു വീഴാറായ കദളിത്തൈ വാഴയ്ക്കൊരുന്നു നൽകാൻ. ചെറുനെല്ലിൻ കുറുമണി കതിർ കൊയ്യാറായോ എന്നറിയുവാൻ പാടത്തു നിൽക്കയാവാം. പറയാറില്ലേ എന്നും മുത്തച്ഛൻ, എല്ലാവർക്കും ചെറുനെല്ലരിച്ചോറാണേറെ ഇഷ്ടം. എവിടേക്കു പോകുവാൻ മുത്തച്ഛൻ, നമ്മെ വിട്ടെവിടേക്കു പോകുവാനല്ലയുണ്ണീ? ഇവിടെയും മറത്തില്ലെങ്കിലും ഇവിടെ എവിടെയോ നിന്നെന്തോ ചെയ്യുകയാവാം. അവിടെ കിഴക്കേ തൊടിയിൽ തൊഴുത്തിൻ്റെ അരികിലെങ്ങാനും പോയി നിൽക്കയാവാം. നിറവയറായി നിൽക്കും നമ്മുടെ പൂവാലിക്കൊരു പിടി വൈക്കോത്തൻ കയ്യാൽ നൽകാൻ. പകലന്തിയാം വരെ തൊടിയിലും പാടത്തും പണി ചെയ്യുവോരത്തു നിൽക്കയാവാം. ഒരു മീനിനെ കൊത്തിപ്പാറുന്ന പൊന്മയെ വെറുതെ ശകാരിച്ചു നിൽക്കയാവാം. ഒരു കൊച്ചരിപ്രാവേ മുറ്റത്തു വന്നാലോ, അരിമണി വിതറുന്ന മേളമല്ലോ. അരികിൽ നിന്നാരോ കരയുന്നു, അരികിൽ നിന്നാരോ കരയുന്നു. മുത്തച്ഛൻ അറിയേണ്ട, വെറുതെ കരഞ്ഞു പോയാൽ ഒരു നാളുമുണ്ണിയെ കരയിച്ചു മുത്തച്ഛൻ ഒരിടത്തും പോകുവാനാവില്ലല്ലോ. മുത്തച്ഛൻ ഒരിടത്തും പോകുവാൻ